നമസ്കാരം എല്ലാവർക്കും. ഡോണിസ് ക്ലാഷ് യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് സി കെ വിനീത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് മഞ്ഞപ്പട ഫാൻസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ആരാധകർ എല്ലാവരും ഒരു തരത്തിൽ നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ പറഞ്ഞിട്ട് അപ്പോൾ ആ സംഭവത്തെ കുറിച്ചുള്ള സത്യാവസ്ഥ കാര്യങ്ങളും എല്ലാം കൂടെ ഒന്ന് വിശദീകരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ഉപരി അതിനേക്കാൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മിന്നൻ താരമായിരുന്നു സി കെ വിനീത് എന്ന് പറയുന്ന താരം. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപാട് മത്സരങ്ങൾ തോൽവിയിൽ നിന്നും അദ്ദേഹം നല്ല രീതിയിൽ കരകയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് തോൽക്കേണ്ട മത്സരങ്ങൾ വിജയിച്ചിട്ടുമുണ്ട്. അപ്പോ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിൽ നല്ല രീതിയിൽ കളി കാഴ്ച വെച്ചിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതൊന്നും ഒരു ചോദിച്ചില്ല. സി കെ വിനീത് ആദ്യമായിട്ടുള്ള കളികളിലെല്ലാം നമുക്ക് നല്ല രീതിയിലുള്ള പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹത്തിന് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ചെറിയ രീതിയിൽ എവിടെയൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം സി കെ വിനീതിനെ വിമർശിക്കുന്നു. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നു. ഇതേ സംഭവമായിരുന്നു പണ്ട് മുഹമ്മദ് റാഫി എന്ന് പറയുന്ന താരത്തിന് സംഭവിച്ചത്. ഒരു സമയത്ത് അദ്ദേഹത്തെ നല്ല രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ ആരാധിച്ചു വരുന്ന ഒരു സമയത്ത് മുഹമ്മദ് റാഫിയുടെ ഭാഗത്ത് നിന്നും ചെറിയ രീതിയിലുള്ള പിഴവുകൾ വരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പിഴവുകളും വളരെ നല്ല രീതിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആരാധകരുടെ ഭാഗത്ത് നിന്ന്. നല്ല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ആയിരുന്നു ആരാധകരുടെ ഭാഗത്ത് നിന്ന്. പിന്നീട് ഇപ്പോൾ സി കെ വിനീത് കഴിഞ്ഞ മത്സരത്തിൽ, അതായത് ചെന്നൈ എഫ് സി വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ സി കെ വിനീത് ചെന്നൈയിലായിരുന്നു കളിച്ചത്. അപ്പോൾ അദ്ദേഹം ബോൾ ബോയ് എന്ന് പറയുന്ന താരത്തെ തെറി വിളിച്ചു എന്നും അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ പ്രചരണം നടന്നുകൊണ്ടിരുന്ന ഒരു സമയത്ത് സി കെ വിനീത് തന്നെ രംഗത്ത് വന്നു. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സി കെ വിനീത് പറഞ്ഞൊരു കാര്യമായിരുന്നു, തനിക്കെതിരെ നല്ല രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്, പക്ഷെ ഞാൻ തന്നെ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതിനെതിരെ അദ്ദേഹം കേസ് കൊടുക്കുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ വൈറലായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് താൻ ഒരിക്കലും ആരെയും തെറി വിളിച്ചിട്ടില്ല. അദ്ദേഹം ഉറക്കെ ഒരു സംഭവം എന്തോ ചോദിച്ചതാണ്, അല്ലാതെ അങ്ങനെ ഒരു വിമർശനം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അത് എനിക്ക് ചെറിയ രീതിയിൽ ഒരു വിഷമം ഉണ്ടാക്കി. അദ്ദേഹം പറഞ്ഞത് മഞ്ഞപ്പട ഒരിക്കലും ഒരു വലിയൊരു ആരാധകരമല്ല, ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ആരാധകരല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് കൗണ്ട്, അതായത് ആരാധകരുടെ എണ്ണത്തിൽ തീർച്ചയായിട്ടും മഞ്ഞപ്പട വലിയ ആരാധകരായിരിക്കും, പക്ഷേ സപ്പോർട്ടിങ്ങിൽ ആരാധകർ തീർച്ചയായിട്ടും വലിയൊരു ആരാധകരല്ല എന്ന് പറഞ്ഞു. അത് ഓക്കെ നമ്മൾ എടുത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു സംഭവം പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ മുഹമ്മദ് റാഫി കഴിഞ്ഞ വർഷം 2018 ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മഞ്ഞപ്പട എന്ന് പറയുന്ന ഫാൻസ് ഒരിക്കലും ഒരു പ്ലെയറെ നല്ല രീതിയിൽ ചൂഷണം ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹം ചെന്നൈ എഫ് സിയിലേക്ക് മാറിയിട്ട് പോലും ഒരുപാട് മഞ്ഞപ്പട ആരാധകർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ അയച്ചിരുന്നു. അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ കൊടുത്തിരുന്നു. അദ്ദേഹം ടീമിൽ ഉണ്ടാകുമ്പോഴും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഏതൊക്കെയോ തരത്തിലുള്ള ചില ആരാധകർ അല്ലെങ്കിൽ ചില ടീമുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തൊടുത്തുവിടുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കുന്നത്, ഇങ്ങനെയുള്ള ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഓരോ ആരാധകർ, അതായത് മഞ്ഞപ്പടയിലുള്ള ഓരോ ആരാധകർക്കും മൈൻഡിൽ ഒന്ന് തോന്നും, ഓ അങ്ങനെയായിരുന്നു, അങ്ങനെ ശരിയല്ല, അവൻ ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നും വരുന്നത്. അതുകൊണ്ടായിരിക്കാം അവരെല്ലാവരും അങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ മുഹമ്മദ് റാഫി ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള റിപ്ലൈസ് ആണ് ഇരു താരങ്ങളിൽ നിന്ന് വന്നത്. ഇപ്പോൾ സി കെ വിനീതും മുഹമ്മദ് റാഫി എന്ന് പറയുന്ന രണ്ടുപേരുടെയും കാലഘട്ടം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏകദേശം കഴിഞ്ഞു. ഇനി ഉള്ളത് സഹലും അനസടത്തോടെയുമാണ്. ഇനി ഇവരെ കൂടെ പുറത്താക്കാനുള്ള നീക്കങ്ങളായിരിക്കും ഈ പറയുന്ന ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കൺക്ലൂഷനാണ് അവസാനമായിട്ട് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടായാലും ആരാധകരുടെ ഭാഗത്ത് എനിക്ക് തോന്നുന്നു വലിയ രീതി തെറ്റ് എന്ന് പറയാനായിട്ടില്ല. കാരണം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരാധകർ റെസ്പോണ്ട് ചെയ്യണം. മോശം പ്രകടനമാണെങ്കിൽ അതിന് തലയിലേറ്റ് നടക്കാതെ അത് തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് തന്നെ പറയണം. പക്ഷേ സപ്പോർട്ടിങ്ങിൽ നല്ല രീതിയിൽ സപ്പോർട്ട് തന്നെ വേണം. നമ്മുടെ ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ടീമാണ്. ആ ഒരു സപ്പോർട്ട് നമ്മൾ എപ്പോഴും കൊടുക്കണം. പക്ഷേ ഓരോ താരത്തെയും നല്ല രീതിയിൽ വിമർശിക്കുക, അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ വിമർശിക്കാനൊന്നും പാടില്ല. പക്ഷേ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ ആയിരിക്കണം തീരുമാനിക്കേണ്ടത്. തീർച്ചയായിട്ടും താഴെ കമന്റ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചർച്ച ചെയ്യാനുള്ള എല്ലാ സെക്ഷനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് സെക്ഷനിലൂടെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ മറ്റു ദിവസം മറ്റോരുമായി കണ്ടുമുട്ടുന്നതിലേക്കും.